ഹലോ ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ട്രയംഫിന്റെ ട്രാക്കർ 400 എന്ന വെഹിക്കിളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മെഷീൻ്റെ ലോഞ്ച് പ്രൈസ് എന്നത് 2.46 ലാഖ് ആണ് വന്നിരിക്കുന്നത്. എക്സോറും പുതിയ മോട്ടോർ സൈക്കിൾ നമുക്ക് അടുത്ത് നോക്കി കഴിഞ്ഞാൽ 3 കളറിലായിട്ടാണ് ഈ വണ്ടി കൊടുത്തിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക്, സെക്കൻഡ് വന്നിട്ട് സിൽവർ, പിന്നെ മൂന്നാമതൊരു കളർ കൂടി ഉണ്ട് അപ്പുറത്തുണ്ട്. ആ വണ്ടിയുടെ കളർ വന്നിട്ട് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ പുതിയ സ്ക്രാംബ്ലർ സ്പീഡ് എന്നുള്ള നിലയിലേക്കാണ്, ട്രക്സ്റ്റണം എന്ന നിലയിലേക്കാണ് ഈ പുതിയ മോട്ടോർ സൈക്കിൾ അവതരിപ്പിച്ചത്. എഞ്ചിൻ വന്നിട്ട് ഈ 3 വണ്ടിയിൽ വരുന്നത് 349 cc എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. 40 PS 32 ടോർക്ക് ഉൾപ്പെടുത്തുന്നു. പിന്നെ റിട്ടേൺ ഫിനിഷ് നോക്കിയാൽ സെയിം സ്ക്രാംബ്ലർ അതേപോലത്തെ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചെയിൻ ഡ്രൈവ് സിസ്റ്റം ആണ് വന്നിരിക്കുന്നത് റൈറ്റ് സൈഡ് ആയിട്ടുള്ളത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓവറോൾ റിട്ടേൺ ഫിനിഷ് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെമി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. അനലോഗും ഡിജിറ്റലും ചേർന്നിട്ടുള്ള സെമി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. പിന്നെ ഫ്രണ്ട് ഹാൻഡിൽ ബാർ നമുക്ക് വൈഡായിട്ട് കൊടുത്തിരിക്കുന്നതാണല്ലോ, അടിപൊളിയായിട്ടില്ല. പിന്നെ ഫ്രണ്ട് യൂഎസ്ഡി ടെലിസ്കോപ്പ് ഫ്രണ്ട് ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിൽ മോണോ ഷോക്ക് യൂണിറ്റ് ഒന്ന് ലഭിക്കുന്നു. ഡിസൈൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഓവറോൾ അടിപൊളിയാണ്. സിംഗിൾ സീറ്റും ബാക്കിൽ കവളാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ സൈഡ് നമ്പർ പ്ലേറ്റും കൊടുത്തിട്ടുണ്ട്. സൈഡ് നമ്പർ പ്ലേറ്റിൽ 400 എന്നുള്ള ബാച്ചിങ് ആണ് കൊടുത്തിരിക്കുന്നത്. 17 ഇഞ്ച് ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മുൻ ടയർ വന്നിട്ട് 100 സെക്ഷൻ, പിൻ ടയർ 150 സെക്ഷനുമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ് 150 സെക്ഷൻ. പിന്നെ ലൈറ്റിന്റെ സെക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ ആയിട്ട് LED ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഹെഡ് ലൈറ്റും ടേൺ ലൈറ്റും എല്ലാം. സ്വിച്ചസ് നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫ്ലാഷ് ലൈറ്റ്, ഹോൺ, ഇൻഡിക്കേറ്റർ, പിന്നെ പ്രോപ്പർ ഫ്ലാഷറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ നോക്കിയാൽ എഞ്ചിൻ കിൽ സ്വിച്ച്, ഹസാർഡ്, സ്റ്റാർട്ട്, പവർ സ്റ്റാർട്ട് സ്വിച്ച്, ORVM സറൗണ്ട് ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ടൈം നൽകിയിരിക്കുന്ന ഫ്യൂൽ ക്യാപ്പ്